പുതിയ ഹീറോ എച്ച് 125 നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിയൂ. ഹീറോ കണക്ട് ടെക്നോളജിക്കൊപ്പം ഇത് ടെക്നോ മാജിക്കൽ ആണ്. താരസംഘടനയായ അമ്മയുടെ സെക്രട്ടറി ഇടവേള ബാബുവിനെതിരെ നടനും MLA ഗണേഷ് കുമാർ. അമ്മ ഒരു ക്ലബാണ് എന്ന് താരതമ്യം ചെയ്ത ഇടവേള ബാബുവിന്റെ പരാമർശത്തെ ഗണേഷ് കുമാർ വിമർശിച്ചു. അതിജീവിത പറയുന്ന കാര്യങ്ങളിൽ അമ്മ ശ്രദ്ധിക്കണമെന്നും ആ വിഷയത്തിൽ അമ്മ കൃത്യമായ മറുപടി നൽകണമെന്നും ആവശ്യപ്പെട്ട ഗണേഷ് കുമാർ, ദിലീപ് രാജിവച്ചതുപോലെ വിജയ് ബാബു രാജിവെക്കണമെന്നും ഇടവേള ബാബു തന്റെ പരാമർശത്തിന് മാപ്പു പറയണമെന്നും അഭിപ്രായപ്പെട്ടു. ആരോപണ വിധേയൻ ഗൾഫിലേക്ക് പോയപ്പോൾ ഇടവേള ബാബു ഒപ്പമുണ്ടായിരുന്നു എന്ന ആരോപണത്തെ പറ്റിയും ചോദിച്ചു. പിന്നെ ആ കുട്ടിയുടെ, ഞാൻ പറഞ്ഞ അതിജീവിതയായ കുട്ടിയുടെ സംശയങ്ങൾക്ക് ഒരു മറുപടി അമ്മ കൊടുത്തു തന്നെയാണ്. അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ല. സമാനമായ കേസുകളിൽ കീഴ്വഴക്കം ഇതല്ല. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ സമാനമായ കേസിൽ ആരോപണ വിധേയനായ ആൾ അമ്മയിൽ നിന്ന് സ്വയം രാജിവെച്ചു. മോഹൻലാൽ ആവശ്യപ്പെട്ടിട്ടാണ് രാജി കൊടുത്തതെന്ന് പറയുന്നു. സ്വയം വെച്ചതാണെന്ന് പറഞ്ഞു. ഏതാണെന്ന് എനിക്കറിയില്ല. അതേ കാര്യം ഇവിടെയും ബാധകമാണ്. അദ്ദേഹത്തിന്റെ പേരിൽ നിന്ന് കേസ് രജിസ്റ്റർ ചെയ്തു. അതൊക്കെ നിയമത്തിന്റെ കാര്യങ്ങളാണ്, കോടതിയിലുള്ള കാര്യങ്ങളാണ്. അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടതായിട്ട് അറിയില്ല. ട്രയൽ ഉണ്ടല്ലോ. ഇപ്പൊ ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ, അന്വേഷണം കഴിഞ്ഞാൽ ട്രയൽ ഉണ്ടാകും. അപ്പൊ ട്രയലിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും ദിലീപ് എന്താണോ ചെയ്തത് അത് ഇദ്ദേഹം ചെയ്യണം. ഞാൻ അറിഞ്ഞുകൂടാ, ഞാൻ പറഞ്ഞില്ല, ഇത് നിങ്ങൾ അന്വേഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇദ്ദേഹം ഇന്ത്യക്ക് പുറത്തേക്ക് കടന്ന സമയത്ത് ഈ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു എന്തിനു വിദേശത്തേക്ക് പോയി, ഗൾഫിലേക്ക് പോയി? അവിടെ പലയിടത്തും കണ്ടതായി പറയുന്നു ഇതേ സമയത്ത് തന്നെ. അതൊക്കെ എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കണം. ഈ ആരോപണ നമ്മുടെ ഈ അതിജീവിതയായ കുട്ടി പറയുന്നു, ചില ആളുകളെയൊക്കെ ഇങ്ങനെ ഭയപ്പെടുത്തുന്നു. ഇപ്പോൾ നിങ്ങൾ ചോദിച്ചതുപോലുള്ള ചോദ്യം ആ കുട്ടി പറയുന്നത്, ആ കുട്ടിയുടെ ആശങ്ക അതറ്റാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുള്ള ആരെങ്കിലും ഇത്തരത്തിൽ ഒരു സ്വാധീനത്തിനോ ഒരു അവസരത്തിനോ വേണ്ടി ഈ ആരോപണ വിധേയനോടൊപ്പം കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഇല്ല എന്ന് ആ കുട്ടിയെയും അതിജീവിതയായ കുട്ടിയെയും ജനങ്ങളെയും ബോധ്യപ്പെടുത്താൻ അമ്മയുടെ പ്രസിഡന്റ് തയ്യാറാണ്. കാരണം അമ്മ ഈ ഇത്രയും ഭാഗങ്ങളെ സഹായിക്കുന്ന നിലനിൽക്കണം. പക്ഷെ നിലനിൽക്കുമ്പോൾ അതിൻ്റെ അന്തസ്സോടെ നിലനിൽക്കണം, ക്ലബായിട്ട് നിലനിൽക്കണം. എന്താണെന്നറിയില്ല, അത് അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനപ്പുറം അവസാനം ഇതിന്റെ മാധ്യമ സുഹൃത്തുക്കളുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആരോപണ വിധേയനായ വ്യക്തിക്ക് 7 ക്ലബുകളിൽ മെമ്പർഷിപ്പ് ഉണ്ട്, അവിടെ നിന്നും പുറത്താക്കിയില്ല, അതുകൊണ്ട് 8-ാമത്തെ ക്ലബാണിത് എന്ന് പറയുന്നത് ആർക്ക് വേണ്ടി? അത്രയ്ക്കും ഒരു ആവേശത്തിന്റെ കാര്യമുണ്ട്. ഒരാളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അത്തരത്തിൽ ക്ലബാണ് എന്ന് പറഞ്ഞ പരാമർശം വലിയ തെറ്റാണ്. അത് ഇടവേള ബാബു അടിയന്തരമായി തിരുത്തി അമ്മയിലെ അംഗങ്ങളോടും പൊതുസമൂഹത്തോടും മാപ്പ് പറയണം. ഒരാളെ ആരോപിതനായ ഒരു വ്യക്തിയെ പറ്റി ചോദ്യം ചോദിക്കുമ്പോൾ അതിന്റെ മറുപടി അമ്മ എന്ന് പറയുന്ന ചാരിറ്റബിൾ സംഘടനയെ അംഗങ്ങളുടെ ചാരിറ്റിക്ക് വേണ്ടി, പൊതുസമൂഹത്തിന്റെ ചാരിറ്റിക്ക് വേണ്ടി രൂപീകരിച്ച് അതിന്റെ ബൈലയുടെ ആദ്യത്തെ 2 പേജ് വായിക്കുക. സൗഹൃദം നിലനിർത്തണം, അമ്മയിലെ അംഗങ്ങൾ തമ്മിലുള്ള സൗഹൃദം നിലനിർത്തണമെന്ന് ബൈലയിലെ ആദ്യത്തെ പേജുകളിൽ പറയുന്നതാണ്. പരസ്പര സൗഹൃദവും സ്നേഹവും നിലനിർത്തി പൊതുസമൂഹത്തിന് നന്മ ചെയ്യുന്ന ഒരു സ്ഥാപനമായി പ്രവർത്തിക്കണം എന്ന് പറയുന്ന ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആൾ പറയുന്നത് ഒരു ക്ലബാണ്. വളരെ നിസ്സാരവൽക്കരിച്ചു വിഷയത്തെ, വളരെ നിസ്സാരവൽക്കരിച്ചു. നമ്മളിപ്പോൾ അവർ സഹായിക്കുന്നോ ഇല്ലയോ എന്നൊക്കെ അതിജീവിതയായ കുട്ടി പറഞ്ഞല്ലോ. ആ കുട്ടി പറയുന്ന, അപ്പോൾ ഇതിനകത്ത് ആ കുട്ടി പറഞ്ഞതിൽ കഴമ്പുണ്ടോ എന്ന് എനിക്ക് തോന്നി. കാരണം ഇത്രയും ഒരു സംഘടന 10-27 പഴക്കമുള്ള ഒരു വലിയ പ്രഗത്ഭരായ നടീനടന്മാരും മധുസാറിനെ പോലുള്ള വലിയ അധികാരന്മാരും ഒക്കെ അംഗമായിരിക്കുന്ന ഒരു സംഘടന, ആ സംഘടന വളരെ നിസ്സാരമായിട്ട് ഒരാളെ സഹായിക്കാൻ വേണ്ടി പെട്ടെന്ന് ക്ലബായി എന്ന് പറഞ്ഞത് തികച്ചും തെറ്റാണ്. 100% തെറ്റാണ്. അതിൽ ഒരേ ന്യായീകരണങ്ങളും പറയാനില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അത് പിൻവലിച്ച് അതിൻ്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുന്നത്. കാരണം ഞാനിതിലില്ല, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലില്ല. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള ചില ആളുകളുമായി ഞാൻ ബന്ധപ്പെട്ടപ്പോൾ അത്തരത്തിലൊരു തീരുമാനം ആരും തന്നെ അങ്ങനെ എക്സിക്യൂട്ടീവിൽ എടുത്തതായി കാണുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഇനി വേറെ അവർ പങ്കെടുക്കാത്ത ഏതെങ്കിലും ഒരു യോഗത്തിൽ തീരുമാനം എടുത്തിട്ട് ക്ലബാക്കിയോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ ക്ലബാക്കാൻ പാടില്ല, ക്ലബാക്കാൻ അനുവദിക്കില്ല. അതിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുത്താൻ അമ്മയ്ക്ക് ബാധ്യതയുണ്ട്, അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് ബാധ്യതയുണ്ട്. ആ കുട്ടി ഉന്നയിച്ച ആരോപണം എന്താണെന്ന് അന്വേഷിക്കാൻ, അതിൽ അമ്മയിൽ നിന്ന് ആരെങ്കിലും അത്തരത്തിലൊരു ഇടപാട് നടത്തിയിട്ടുണ്ടോ എന്ന് പറയണം. അല്ലെങ്കിൽ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള എല്ലാവരും, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടനായ അമ്മയുടെ പ്രസിഡന്റ് ശ്രീ മോഹൻലാൽ അടക്കമുള്ളവർ ഈ ഒരു ആരോപണത്തിൻ്റെ നിഴലിലായിരിക്കും. അതുകൊണ്ട് അമ്മ അത് അമ്മയുടെ ചർച്ച ചെയ്ത് ജനം കൂടി കഴിഞ്ഞല്ലോ. അപ്പോൾ അത് അതിലൊരു മറുപടി പറയണം. ആ അതിജീവിതയായ കുട്ടിക്ക് ഒരു കുട്ടി പറഞ്ഞ കാര്യത്തിൽ ഒരു മറുപടി പറയണം. നടൻ ഷമ്മി തിലകനെ അമ്മയിൽ നിന്ന് പുറത്താക്കിയേക്കും എന്ന നടപടിക്കെതിരെയും അദ്ദേഹം പ്രതിഷേധിച്ചു. അമ്മ ഒരു ക്ലബ്ബാണെന്ന് ഇടവേള ബാബു പറഞ്ഞപ്പോൾ
അമ്മയുടെ പ്രസിഡന്റിന് അത് തിരുത്താമായിരുന്നെന്നും അമ്മ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്, മറിച്ച് അതൊരു ക്ലബ്ബല്ല എന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. പുതിയ ഹീറോ H125 നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിയൂ ഹീറോ കണക്ട് ടെക്നോളജിക്കൊപ്പം. ഇത് ടെക്നോ മാജിക്കലാണ്.